السلام عليكم ورحمة الله وبركاته. وعليكم بسم السلام. الله الحمد لله، اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. തജ്രീദ് തൗഹീദുൽ മുഫീദ് എന്ന ഇമാം മഖ്രീസി റഹിമഹുള്ളാഹി അവരുടെ കിതാബ് തുടരുകയാണ്. മോഡ്യൂൾ 16. നിയ്യത്തുകളിലും ഇറാദത്തുകളിലും വരുന്ന ഷിർക്ക് ആണ് ഇനി പറയുന്നത്. വഅമ്മ ശിർക്കു ഫിൽ ഇറാദാതി വൽ നിയ്യാതി ഫദാലികൽ ബഹ്റു അല്ലദീ ലാ സാഹില ലഹു വഖുൽ മൻ യൻജു മിൻഹു ഫമൻ നവാ ബിഅമലിഹി ഗൈറ വജ്ഹില്ലാഹി فلم يقم بحقيقة قوله إياك نعبد فإن إياك نعبد هي الحنيفية ملة إبراهيم التي أمر بها عباده كلهم ولا يقبل من أحد غيرها وهي حقيقة الإسلام ومن يبتغي غير الإسلام دينا فلن يقبل منه وهو في الآخرة من الخاسرين. അപ്പോൾ ഇറാദാത്ത് ഇറാദത്ത് ഉദ്ദേശ്യം അല്ലെ, ഉദ്ദേശ്യങ്ങളിലും നിയ്യത്തുകളിലും വരുന്ന ശിർക്ക് എന്നത് ഫദാലിക അത് അൽ ബഹ്റു അല്ലദി ലാ സാഹില ലഹു. അൽ ബഹ്റ് അതൊരു സമുദ്രമാണ്, കടലാണ്. ലാ സാഹില ലഹു അതിന് കരയില്ല, അങ്ങനെ കര കാണാ കടലാണ്. അതിന് മാത്രം വിശാലമാണെന്ത്? നിയ്യത്തുകളിലും ഇറാദത്തുകളിലും വരുന്ന ഷിർക്ക് എന്നർത്ഥം. സാഹിലുൻ കടൽ, സാഹിലുൻ കര, ബഹ്റു കടല്. ഒക്കെ പറയണം, മൈ അഞ്ചുമിൻ ആരാണ് അതിൽ നിന്ന് രക്ഷപ്പെടുക? നിയ്യത്തുകളിൽ നമ്മുടെ മനസ്സിലുള്ള നിയ്യത്തിൽ വരുന്ന ഷിർക്ക്, ഇറാദത്തുകളിൽ വരുന്ന ഷിർക്ക്. അപ്പോൾ ആരൊരുത്തൻ അവന്റെ അമൽ കൊണ്ട് ഉദ്ദേശിച്ചുവോ, നിയ്യത്താക്കിയോ, ഗൈറ വജ്ഹില്ലാ, ഗൈറ വജ്ഹില്ലാ, അള്ളാഹുവിന്റെ വജ്ഹ അല്ലാതെ, അള്ളാഹു തആലയുടെ വജ്ഹ അല്ലാതെ മറ്റൊരാൾ കാണിക്കാൻ വേണ്ടിയിട്ട്, റിയാ ആണ് അല്ലെ, ഷിർക്കുൽ അസ്ഫർ ആണ് റിയാ അല്ലെ, അതൊരു തരം ഷിർക്കാണ്. ഫലം യഖും ബിഹഖീഖതി ഖൗലിഹി ഇയ്യാക നഅബ്ദു, അപ്പോൾ അവൻ യഥാർത്ഥത്തിൽ ഇയ്യാക നഅബ്ദു നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നെ മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു എന്നതിന്റെ യാഥാർത്ഥ്യത്തെ അവൻ എന്താകുന്നില്ല, ഉൾക്കൊള്ളുന്നവൻ ആകുന്നില്ല, അതിനനുസരിച്ച് അവൻ ജീവിച്ചവൻ ആയി മാറുന്നില്ല. ഇന്ന് ഇയ്യാക നഅബ്ദു, കാരണം ഇയ്യാക നഅബ്ദു നിന്നെ മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു എന്നത് ഹിയൽ ഹനീഫിയത്തു, അത് ഹനീഫിയത്ത് ആയ മാർഗമാണ്, ഹനീഫിയത്ത് ആയ മാർഗം, ഹനീഫം മുസ്ലിമ, ഹനീഫിയത്ത് എന്താണ്, വക്രതയില്ലാത്ത നേരായ മാർഗം, ഋജുവായ മാർഗമാണ്. മില്ലത്ത് ഇബ്രാഹിം, ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ മില്ലത്ത് അല്ലത്തി, എങ്ങനെയുള്ള ആ മില്ലത്ത്? അമറല്ലാഹു തആല അമറല്ലാഹു ബിഹ ഇബാദഹു കുല്ലഹു, അള്ളാഹു അവന്റെ ഇബാദിനെ ദാസന്മാരെ മുഴുവൻ അതുകൊണ്ട് കൽപ്പിച്ചിരിക്കുന്നു. എല്ലാവരോടും ഒത്തബിഉ മില്ലത്ത് ഇബ്രാഹിം ഹനീഫ, ഇബ്രാഹിമി മില്ലത്ത് പിന്തുടരാനാണ് അള്ളാഹു ആജ്ഞാപിച്ചിരിക്കുന്നത്. വലാ യഖ്ബലു മിൻ അഹദിൻ ഗൈറഹ, അതല്ലാത്ത ഒന്നും ഒരാളിൽ നിന്നും അള്ളാഹു സ്വീകരിക്കുകയില്ല. വഹി ഹഖീഖത്തുൽ ഇസ്ലാം, അതാണ് ഇസ്ലാമിന്റെ യാഥാർത്ഥ്യം. ومن يبتغي غير الاسلام دينا فلن يقبل منه وهو في الاخره من الخاسرين. തുടർന്ന് അല്ലാഹുവിന്റെ വചനം കൊടുത്തിരിക്കുകയാണ്, ومن يبتغي غير الاسلام دينا, ഇസ്ലാം അല്ലാതെ ജീവിത വ്യവസ്ഥയായി, ദീനായി, മതമായി ഒരാൾ സ്വീകരിച്ചാൽ, ആരെടുത്തും സ്വീകരിച്ചുവോ, فلن يقبل منه, അവനിൽ നിന്ന് അത് സ്വീകരിക്കപ്പെടുകയില്ല. وهو അവൻ في الاخره പരലോകത്തിൽ, من الخاسرين പരാജയത്തിൽ. അതുകൊണ്ട് ഫവസ്തംസിക് ബിഹാദൽ അസ്ലി വറുദ്ദ മാ അഖ്റജഹുൽ മുബ്തദിഅതു വൽ മുശ്രികൂന ഇലൈഹി ഫതഹഖഖ മൗന മഅന അൽ കലിമത്ത് ഇലാഹിയ. എന്താണ് ഫസ്തംസിക്? അതിനാൽ നീ മുറുകെ പിടിച്ചു, ഇസ്തിംസാക് മുറുകെ പിടിച്ചു ബിഹാദൽ അസ്ലി, ഈ അസ്ലി ഇബ്രാഹിം മില്ലത്ത് തൗഹീദ്, വറുദ്ദ ഖണ്ഡിക്കണം, തിരസ്കരിക്കണം, എന്ത് മാ അഖ്റജഹുൽ മുബ്തദിഅതു വൽ മുശ്രികൂന, മുബത്തദിയാകളും മുശ്രിക്കീങ്ങളും പുറപ്പെടുവിച്ച കാര്യങ്ങൾ, അവർ കൊണ്ടുവന്ന കാര്യങ്ങൾ, അതിലേക്ക് ഇബ്രാഹിമി മില്ലത്തിലേക്ക് ചേർത്തുകൊണ്ട്, അതാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുബത്തദിയാകള് ഖുർആനും സുന്നത്തിനും നിരക്കാത്ത, അതിലില്ലാത്ത കുറെ കാര്യങ്ങൾ കടത്തിക്കൂട്ടിയിട്ടുണ്ട്, വിദാത്തുകൾ, അത് അതേപോലെ മുശ്രിക്കുകൾ അതിലേക്ക് ചേർത്ത കാര്യങ്ങൾ, അത് എന്ത് ചെയ്യണം?
നീ ഖണ്ഡിക്കണം, അതിനെ തിരസ്കരിക്കണം. തതഹഖഖ് മഅനൽ കലിമത്തിൽ ഇലാഹിയ, എങ്കിൽ നീ ഇലാഹിയത്ത് എന്ന ആ കലിമത്ത്, ആ പദത്തിന്റെ യാഥാർത്ഥ്യം ഉൾക്കൊള്ളുന്നവൻ ആയി, അത് യഥാർത്ഥവൽക്കരിച്ചവനായി, അതിന്റെ ആശയം ഉൾക്കൊള്ളുന്നവനായി, അതിന്റെ ആശയം യഥാർത്ഥവൽക്കരിച്ചവൻ ആയി. ഒമയ്യബുത്തവ് ഗൈറുൽ ഇസ്ലാം ദീന എന്ന് തുടങ്ങുന്ന ആയത്ത് സൂറത്തു ആലി ഇംറാൻ 85-ാമത്തെ ആയത്. ഓക്കെ, ഇനി മോഡ്യൂൾ 17 എന്താണ്? അള്ളാഹുവിലേക്ക് അടുക്കാൻ മധ്യവർത്തികൾ ആവശ്യമുണ്ടോ? വസ്വായിത്ത് ആവശ്യമുണ്ടോ? ഷഫാഅത്ത് അള്ളാഹു ഉദ്ദേശിച്ചവർ, അള്ളാഹു അധികാരം നൽകിയവർ, അല്ലെങ്കിൽ അള്ളാഹു അവകാശം നൽകിയവർ, അവർക്ക് ഷഫാഅത്തിനുള്ള അവസരം അള്ളാഹു നൽകുന്നതാണ്. അത് അള്ളാഹു നൽകുന്നൊരു ആനുകൂല്യം പദവിയാണ്. അതല്ലാതെ അള്ളാഹു ഉദ്ദേശിക്കാത്ത ഒരു ഷഫാഅത്ത് നടക്കില്ല. ആ ഷഫാഅത്ത് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട്, അത് എപ്പോഴാണ് ഷഫാഅത്ത്? ഇപ്പഴല്ല ഷഫാഅത്ത്, എപ്പോഴാണ് ലഭിക്കുന്നത്? മരണാനന്തരം അല്ലേ? അപ്പോ അന്തിനാളിൽ ആ ഷഫാഅത്ത് ലഭിക്കുന്നതിന് വേണ്ടി തേടേണ്ടത് ആരോടാണ്? അള്ളാഹുവോടാണ്. അള്ളാഹു കൽപ്പിച്ച മാർഗത്തിൽ ആണ് സഞ്ചരിക്കേണ്ടത്. المشرك انما قصد تعظيم جناب الله تعالى وانه لعظمته لا ينبغي الدخول عليه الا بالبصائط والشفاعاء كحال الملوك فان غير اني പറയപ്പെട്ടാൽ ഇങ്ങനെ പറയും ഒരു ചോദ്യം المشرك مشرك ബഹുദേശാസ് انما قصد استمع ان ഉദ്ദേശിക്കുന്നത് എന്താണ്? തഅലീമ جناب الله تعالى അല്ലാഹുവിന്റെ ആ ജനാബ്, അള്ളാഹുവിന്റെ മാഹാത്മ്യത്തെ, വണ്ണ വലിപ്പത്തെ മഹത്വവൽക്കരിക്കുക എന്നാണ് മുശ്രിക്കിന്റെ ഖസ്ദ് ഉദ്ദേശ്യം, ബഹുദേശാസിയുടെ ഉദ്ദേശ്യം എന്ന് പറഞ്ഞാൽ. വന്നു അവൻ അവന്റെ മാഹാത്മ്യം, അവന്റെ മാഹാത്മ്യം കാരണമായിട്ട്, അള്ളാഹു മഹാനാണ്, ഉന്നതനാണ്, അപ്പൊ അത് കാരണമായി അവനിലേക്ക് പ്രവേശിക്കൽ സാധ്യമല്ല. ഇല്ലാ ബിൽ വസായിത്തി, വസായിത്ത് കൊണ്ടല്ലാതെ, മധ്യവർത്തികളെ ഇല്ലാതെ അള്ളാഹുവിലേക്ക് പ്രവേശിക്കാൻ പറ്റില്ല. കാരണം അള്ളാഹു അത്രയും ഉദാത്തമായ ഉന്നതമായ സ്ഥാനത്താണ് എന്നതാണ് മുശ്രിക്ക് പറയുന്നത്. കൂടാതെ എന്താണ്, ശുപാർശകരില്ലാതെ അള്ളാഹുവിന്റെ അടുത്ത് നേരിട്ട് ചോദിക്കാൻ പറ്റില്ല, അള്ളാഹുവിന്റെ അടുത്തേക്ക് നേരിട്ട് പ്രവേശിക്കാൻ പറ്റില്ല. കഹാലിൽ മുലൂഖ് എന്താണ്, വലിയ രാജാക്കന്മാരില്ലേ, മുലൂഖ്, അവരുടെ അവസ്ഥ പോലെ. അപ്പൊ വലിയ രാജാക്കന്മാരെടുത്ത് സാധാരണക്കാർക്ക് ഇപ്പൊ നേരിട്ട് കയറി ചേരാൻ പറ്റില്ല. അതിന് കുറെ ആളുകളെ രാജാക്കന്മാരുമായി അടുത്ത ആളുകൾ സമീപിക്കേണ്ടി വരും ആദ്യം. എന്നതുപോലെ അള്ളാഹു മഹോന്നതനാണ്, അതുകൊണ്ട് ആ അള്ളാഹുവിന്റെ മാഹാത്മ്യത്തെ മുന്നെത്തിക്കൊണ്ടാണ്, അതിനെ ആദരിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നത്, അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ശുപാർശകർ, ഉസായിത്ത്, മധ്യവർത്തികൾ, അവരെ സമീപിച്ചിട്ട് അള്ളാഹുവിലേക്ക് അവര് വഴി ചെയ്യുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ മാഹാത്മ്യത്തെ അവര് എന്ത് ചെയ്യുന്നു, അതാണ് ഖസ്ദ് ചെയ്യുന്നത്, ഉദ്ദേശിക്കുന്നത് എന്ന് പറയുകയാണെങ്കിൽ, ഫൽ മുശ്രിഖു ലം യഖ്സദിൽ ഇസ്തിഹാനത ഇസ്തിഹാനത ബി ജനാബി റുബൂബിയത്തി, റുബൂബിയത്തിൽ ഇസ്തിഹാനത ചെയ്യുക, ഇസ്തിഹാനത ചെയ്യാനോ നിന്ദിക്കുക എന്നത് മുശ്രിഖ് ഉദ്ദേശിക്കുന്നില്ല. ബഹുദൈവവിശ്വാസി റബ്ബിനെ, അള്ളാഹുവിന്റെ ആ റുബൂബിയത്തിനെ നിന്ദിക്കുന്നില്ല, അതിനെ മഹത്വവൽക്കരിക്കാൻ ചെയ്യുന്നത്. ഇല്ലമാ ഖസദ തഅദീമ, മുശ്രിക്ക് ഉദ്ദേശിക്കുന്നത് അതിനെ പിന്നെ തഅദീം ചെയ്യുക, ആദരിക്കുക എന്നതാണ്. വഖാല ഇയ്യാകറാം ഇന്നമാ അഅ്ബുദു ഹാദിഹിൽ വസായിത ലി തുഖർബനി ഇലൈഹി വതദ്ഖുല ബി അലൈഹി ഫഹു ഗായതു വഹാദിഹി വസായിൽ. ഇനി മുശ്രിക്ക് പറയാറുണ്ട് ഇന്നമാ അഅ്ബുദു ഹാദിഹിൽ വസായിത, ഞാൻ ഈ മധ്യവർത്തികളെ ഇബാദത്ത് ചെയ്യുന്നത്, ആരാധിക്കുന്നത്, ലി തുഖർബനി ഇലൈഹി, ആ മധ്യവർത്തികൾ അള്ളാഹുവിലേക്ക് എന്നെ അടുപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, എന്നെയും കൊണ്ട് അവനിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അവനാണ് പരമമായ വായത്ത്, ആ ലക്ഷ്യം അവനാണ്. ഈ മധ്യവർത്തികളെ ഞാൻ ആരാധിക്കുന്നുണ്ടോ, വിഭാഗത്തിൽ നിന്നുണ്ടല്ലോ, നബിമാരെ, മലക്കുകളെ, ബിംബങ്ങളെ, അവയുടെ ബിംബങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടും അല്ലാതെയൊക്കെ, അവയൊക്കെ എന്താണ്, വസായിൽ മീൻസ് എന്താണ്, മാർഗങ്ങൾ മാത്രമാണ്. അപ്പൊ എൻഡ് എന്താണ്, അള്ളാഹു ആണ്. എന്റെ എൻഡ് ഉദ്ദേശ്യം എന്താണ്,
അള്ളാഹുവാണ് പരമമായ ആയത്തെ ലക്ഷ്യം എന്താണ്? അത് അള്ളാഹുവാണ്. പക്ഷെ ഇത് അതിലേക്കുള്ള മീൻസ് വസായിൽ ആണ് എന്ന് മുശരിക്ക് പറയുകയാണെങ്കിൽ അതാണ് പറയുന്നത്. فلما كان هذا القدر موجبا لسخطه وغضبه تبارك وتعالى ومخلدا في النار وموجبا لسفك دماء اصحابه واستباحه تحليمهم واموالهم فلما بنندران كان هذا القدر موجبا لسخطه وغضبه تبارك وتعالى ابو بن يشرك الله عند سخط غضب كوبتن دشتن بكارنواغون ديكنه മുഖല്ലിതം ഫിന്ന നരകത്തിൽ ശാശ്വതവാസത്തിനും. ഷിർക്ക് ചെയ്യാന്ന് പറഞ്ഞാല് മുശ്രിക്ക് പിന്നെ ഒരു രക്ഷയില്ല. മുശ്രിക്ക് എന്താണ്? നരകത്തിൽ ശാശ്വതവാസി ആണ് എന്നതാണ്. അതേപോലെ യുദ്ധ അവസരങ്ങളിൽ മുശ്രിക്കിന്റെ ദമ് രക്തം അവന്റെ അമ്പാര് അതൊന്നും ഒരു കാര്യമില്ല, പവിത്രതയില്ല. അത് അനുവദനീയമാണ് എന്ന് പറഞ്ഞാൽ മുശ്രിക്കുകളെ ഒന്നടങ്കം പോയി കൊല്ല എന്നുള്ളതല്ല, ശരിയല്ലേ? അതല്ല പിന്നെന്താ ഉദ്ദേശിക്കപ്പെടുന്നത്? ഇസ്ലാമിക ഭരണകൂടം മുശ്രിക്കുകളുമായി യുദ്ധ പ്രഖ്യാപനം നടത്തിയാൽ, അല്ലെങ്കിൽ മുശ്രിക്കുകൾ ഇസ്ലാമിക ഭരണകൂടത്തോടെ യുദ്ധം വരുമ്പോൾ ഡിഫൻസ് പ്രതിരോധം എന്ന നിലയിൽ ഇസ്ലാമിക ഭരണകൂടം എന്ത് ചെയ്യും? യുദ്ധ പ്രഖ്യാപനം നടത്തും അവരുമായി. ആ യുദ്ധാവസരങ്ങളിൽ അവരുടെ അമ്പാൽ, അവരുടെ സമ്പത്തുകൾ, അവരുടെ ദമ് രക്തം ഇതിനൊന്നും പവിത്രതയില്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അവരെ വധിക്കാം, അവരുടെ സമ്പത്ത് കൈക്കലാക്കാം എന്നർത്ഥം. യുദ്ധാവസരങ്ങളിൽ അങ്ങനെയാണ്, അത് എല്ലാ സമൂഹങ്ങളും അങ്ങനെയാണ്. ശരി, അപ്പൊ അത് അങ്ങനെ ദമ് രക്തവും അവരുടെ അമ്പാട് സമ്പത്തും എന്താണ് അനുവദനീയമാക്കുന്ന ഒരു ഘടകമാണെന്ത്? ഷിർക്ക് ചെയ്യുക എന്നത്. അപ്പൊ ഇത്രയും പുതിയ പാപമായി പിന്നെ ഷിർക്ക് മാറുന്നത് എങ്ങനെ എന്ന് പറഞ്ഞാൽ അത് അള്ളാഹു അംഗീകരിക്കുന്നില്ല എന്നർത്ഥം. എന്ത്? ഇങ്ങനെ അള്ളാഹുവിലേക്ക് അടുക്കാൻ ശുപാർശകർ വേണം എന്ന നിലപാടിനെ അള്ളാഹു അംഗീകരിക്കുന്നില്ല. അതുകൊണ്ടാണല്ലോ അത് കൊടിയ പാപമായിട്ട് എണ്ണിയതും. അതേപോലെ എന്ത്, നരകത്തിൽ ശാശ്വതമാകുന്ന കാര്യമാണ് അത് എന്നത് അള്ളാഹു വ്യക്തമാക്കിയത്. അപ്പൊ അങ്ങനെയാണ് എങ്കിൽ വഹൽ യജൂസു ഫിൽ അഖ്ലി അൻ യശറ അല്ലാഹു സുബ്ഹാനഹു ലി ഇബാദിഹി അത്തഖറുബ ഇലൈഹി ബിശ്ഫാഇ വൽ അസായിത് ഫയകൂനു തഹ്രീമു ഹാദാ ഇന്നമ സ്തുഫീദ മിൻ അശ്ശർഇ ഫഖത് അം ദാലിക ഖബീഹു ഫി ശർഇ ഖബീഹും ഫി ശർഇ വൽ അഖ്ലി يمنعوا عين ان تاتي به شريعه من الشرائع وهل يجوز اقول ان بدنيمان جائز في العقل بدي നമ്മൾ ബുദ്ധിയിൽ ചിന്തിച്ചാൽ തന്നെ നമുക്ക് അത് അനുവദനീയമാണ്. എന്ത്? അയ്യശറ അല്ലാഹ് സുബ്ഹാനഹു വതആലി, അല്ലാഹു സുബ്ഹാനഹു വതആല അവന്റെ അടിമകൾക്ക് നിയമവിധേയമാക്കുക, ശറാഅത്തുക എന്നത് അത്തഖറുബ ഇലൈഹി അവനിലേക്ക് സാമീപ്യം സിദ്ദിഖൽ ബിശ്ഫാഇ വൽ വസായിത് ബിശ്ഫാഇ ശുബാശകർ വഴിയും വൽ വസായിത് മധ്യവർത്തികൾ വഴിയും ഫയകുന തഹ്രീമു ഹാദാ ഇന്ന സ്തുഫീദ മിന ശർഇ ഫഖത് ഇത് ശറായിൽ ജസ്റ്റ് നിഷിദ്ധം എന്ന് മാത്രമാണ്. അമ്മാ ഖബീഹും ഫി ശർഇ വൽ അഖ്ലി ഇത് ശറായിലും അഖ്ലിലും ബുദ്ധിയിലും അത് യുക്തിയിലും ബുദ്ധിയിലും ഒക്കെ ശറായിലും ഒക്കെ അത് ഖബീഹായ മോശമായ പ്രവൃത്തിയാണോ എന്താണ് നാം മനസ്സിലാക്കേണ്ടത്. ഇനി വമസ്സിറു ഫീ ഖൗലിഹി ലാ യഗ്ഫിറു മിൻ ബൈനി ദുനൂബ് പാപങ്ങളിൽ പൊറുക്കാത്ത പാപമായിട്ട് ഇത് അള്ളാഹു ഗണിച്ചതിന്റെ സിർറ് രഹസ്യം എന്താണ്? അതൊക്കെ നീ ചിന്തിച്ചു നോക്ക്. കമാ ഖാല തആല അല്ലാഹു തആല പറഞ്ഞ പോലെ ഇന്നല്ലാഹു ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാഉ ഇന്നല്ലാഹു സമല്ലാഹു ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി അവനിൽ ശിർക്ക് വെക്കുന്നതിനെ പൊറുക്കുകയില്ല. വയഗ്ഫിറു മാ ദൂന ദാലിക അതല്ലാത്ത അതിൽ താഴെയുള്ളത് അല്ലെങ്കിൽ അതല്ലാത്തത് അള്ളാഹു പുറത്തു കൊടുക്കും അവൻ ഉദ്ദേശിക്കുന്നവർക്ക് എന്ന് അള്ളാഹു പറഞ്ഞിരിക്കെ. അപ്പൊ ഇങ്ങനെയൊക്കെ അള്ളാഹു പറയുമ്പോ പിന്നെ അള്ളാഹു ഇതിനെ ശറാഅത്തും എന്ന് നീ ധരിക്കുന്നുവോ? നീ ഒന്ന് ചിന്തിച്ചു നോക്ക്, അത് അനുവദനീയമാകുന്നു, അനുവദനീയമല്ല എന്നർത്ഥം. സൂറത്തുൽ നിസാ 116-ാമത്തെ ആയത്തിൽ കാണാം. ഔദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക
ويغفر ما دون ذلك لمن يشاء ومن يشرك بالله فقد ضل ضلالا بعيدا. ان الله سبحانه والله لا يغفر الذنوب لا يغفر ان يشرك به. അവൻ ഈ ഷിർക്ക് ചെയ്യപ്പെടുന്നത് ഷിർക്ക് വെക്കപ്പെടുന്നത് അവൻ പൊറുക്കുകയില്ല. അവൻ പൊറുക്കും മാ ദൂരദാരി അതല്ലാത്തത് ലിമയഷ അവൻ ഉദ്ദേശിക്കുന്നവർക്ക് ഉമയഷ്ടിക്കില്ല. ആരിൽ തന്നെ അല്ലാഹു ഷിർക്ക് ചെയ്തുവോ അവൻ വിദൂരത്തായ വഴികേടിൽ ആണ് അവൻ വഴികേടിലായിരിക്കുന്നു അതിവിദൂരമായി ബഹുദൂരം വിളച്ചുപോയ ആളാണ്. ഇതിന് സമാനമായ ആശയങ്ങൾ ഏകദേശം സമാനമായ അൽഫാദ് ലഫ്ളിൽ തന്നെ ഇബ്നു ഖയ്യിം അൽ ജൗസി റഹ്മഹുള്ളാ അവരുടെ അൽ ജവാബുൽ കാഫി എന്ന കിതാബിൽ കാണാം. അതിന്റെ ലിങ്ക് കൊടുത്തിട്ട് ആ പേജ് വായിച്ചു നോക്കിയാൽ അറിയാം. ഇനി മോഡ്യൂൾ 18. ഖുല്ല അശ്ശിർക്കു ശിർക്കാനി ശിർക്കുൻ യതഅല്ലഖു ബിദാതിൽ മഅബൂദി വ അസ്മാഇഹി വ സിഫാതിഹി വ അഫ്ആലിഹി വ ശിർക്കുൻ ഫി ഇബാദതിഹി വ മുആമലതിഹി وإن كان صاحبه يعتقد أنه سبحانه لا شريك له في ذاته ولا في صفاته. قلنا نعم برئيس إمام قريزي رحمه الله أبرغل برئيس إمام ابن طيب الجوزي رحمه الله أبرغل ده الجواب الكافي عند الكتاب لهم إذا إبارة تغلق عنه الشرك شركان شرك عند ذرمان شرك يتعلق بندفرد شرك بذات المعبود മഅബൂദ് ആരാധ്യന്റെ ദാത്തുമായി ബന്ധപ്പെട്ട ഷിർക്ക്, വ അസ്മാഇഹി ആരാധിക്കപ്പെടുന്നവന്റെ പേരുകളുമായി ബന്ധപ്പെടുന്ന ഷിർക്ക്, അതായത് അള്ളാഹുവിന്റെ പേരുകളുമായി, വ സിഫാത്തിഹി അവന്റെ വിശേഷണങ്ങൾ സിഫത്തുകളുമായി ബന്ധപ്പെടുന്ന ഷിർക്ക്, വ അഫ്ആലിഹി അവന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ഷിർക്ക്, പിന്നെ മറ്റൊരു ഷിർക്ക്, വ ശിർക്കുൻ ഫി ഇബാദതിഹി വ മുആമലതിഹി ഷിർക്ക് ഫി ഇബാദതിഹി അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നതിൽ വരുന്ന ഷിർക്ക്, വ മുആമലതിഹി അവനുമായുള്ള കോണ്ടാക്ട്സ് അല്ലെങ്കിൽ ഇടപാടുകളിൽ വരുന്ന ഷിർക്ക്, വൈകാര സാഹിബു ഇനി അത് ചെയ്യുന്ന ആള്, ഈ രണ്ടാമത് പറയുന്ന തരുന്ന ഷിർക്ക് ഉണ്ടല്ലോ ആമരത്തിലും വിഭാഗത്തിലും വരുന്ന ഷിർക്ക്, അത് ചെയ്യുന്ന വ്യക്തി ആണെങ്കിലും യാഥാർത്ഥ്യത്തിൽ വിശ്വസിക്കുന്നു എങ്കിലും അന്നവും നിശ്ചയം അവൻ സുബ്ഹാനഹുല്ലാഹു സുബ്ഹാനഹു വതആല ലാ ശരീക ലഹു അവന് പങ്കുകാരുമില്ല, ഫിദാതിഹി വലാ ഫി സിഫാതിഹി ദാത്തിലും സിഫത്തുകളിലും അള്ളാഹുവിന് പങ്കുകാരൊന്നുമില്ല, എന്നിരുന്നാ പോലും അവന്റെ ചില ആമരത്തിലും അള്ളാഹുമായുള്ള അവന്റെ ആ ഇടപാടുകൾ അവൻ എന്ത് ചെയ്യുന്നു, ഷിർക്ക് ചെയ്യുന്നു. അങ്ങനത്തെ തരം ഷിർക്കും ഉണ്ട്. ഇനി അടുത്ത് പറയുന്നു അമ്മ ഷിർക്ക് ഉസ്താൻ, ഇതിൽ പറഞ്ഞ രണ്ടാം തരം ഷിർക്ക് അത് പിന്നീട് ഇൻഷാ അള്ളാഹ് വിശദീകരിച്ച് പറയുന്നതാണ്. അതിലേക്ക് ഇപ്പൊ നമ്മൾ സൂചന നൽകി പിന്നീട് വിശദീകരിച്ച് പറയുന്നു. ഇനി അമ്മ ഷിർക്കിൽ രണ്ട് തരം ഷിർക്ക് എന്ന് പറഞ്ഞു, അത് ഒന്നാമത്തെ തരം ഷിർക്ക് തന്നെ രണ്ട് തരമാണ് എന്ന് പറയാം. ഇനി അതിൽ ഓരോന്ന് രണ്ടിൽ ഒന്ന് എന്നത് ഷിർക്കു തഅ്ത്വീൽ നിഷേധവുമായി ബന്ധപ്പെട്ട ഷിർക്കാണ്. നിഷേധിക്കുക ചില കാര്യങ്ങൾ നിഷേധിക്കുക അല്ലാഹുവുമായി ബന്ധപ്പെട്ട് ഷിർക്കിലെ ഏറ്റവും മോശമായ കാര്യമാണ് അത്. ഷിർക്കാണ് അത് കബീഹൻ മോശമായത് മ്ലേച്ഛമായത് അഖ്ബഹ് ഏറ്റവും മ്ലേച്ഛമായത് മോശമായത് കശിർക്കി ഫിർഔന ഫി ഖൗലിഹി വമാ റബ്ബുൽ ആലമീൻ ഫിർഔൻ അവന്റെ വാക്ക് ഉപയോഗിച്ചു എന്ത് ഒമാ റബ്ബുൽ ആലമീൻ എന്താണ് റബ്ബുൽ ആലമീൻ അവൻ ചോദിക്കാം നിഷേധ രൂപത്തിൽ ചോദിക്കാണ് ജനങ്ങളോട് ഒമാ റബ്ബുൽ ആലമീൻ ഏതാണ് എന്താണ് ഈ ലോകനാഥൻ റബ്ബുൽ ആലമീൻ വഖാല ഇനി മറ്റൊന്ന് അവൻ പറഞ്ഞത് ആ രണ്ടായത്തിനോട് കൊടുത്തിട്ടുണ്ട് وقال فرعون يا هامان ابن لي صرحا لعلي أبلغ الأسباب أسباب السماوات فأطلع يا إله موسى وإني لأظنه كاذبا وكذلك زين لفرعون سوء عمله وصد عن السبيل പറഞ്ഞു ഫിർഔന്റെ മന്ത്രി ഫിർഔന്റെ പ്രമുഖനായ അടുത്ത വ്യക്തിത്വമായിരുന്നു ആര് ഹമാൻ ഇബ്നി സുർഹ എനിക്ക് ഒരു സുർഹ പണിതാലും എനിക്ക് ഒരു ഉന്നതമായ സൗദം പണിതാലും
എന്തിനു വേണ്ടി? ലഅല്ലി അബ്ലുൽ അസ്ബാബ്, ഞാൻ ആ മാർഗങ്ങളിൽ എത്തും, അതിനു വേണ്ടി, എത്തുന്നതിന് വേണ്ടി. എന്ത് അസ്ബാബ? അസ്ബാബ് അസ്സമാവാത്തി, ആകാശമാർഗങ്ങളിൽ, ഏയ് ആകാശമാർഗങ്ങളിൽ എനിക്ക് എത്തുന്നതിന് വേണ്ടി വലിയൊരു സൗദം പണിതാലും എന്ന് ഹാമാനോട് ആര് പറഞ്ഞു? ഫിർഔൻ പറഞ്ഞു. ആ സന്ദർഭം എന്നിട്ട് മൂസായുടെ ഇലാഹുണ്ടല്ലോ, മൂസയുടെ ദൈവം, ആ ദൈവത്തിനെ ഞാൻ ഒന്ന് പോയി നോക്കട്ടെ, ഞാൻ ഒന്ന് എത്തി നോക്കട്ടെ എന്ന്. ഞാൻ അയാളെ വിചാരിക്കുന്നു, മൂസ അലൈഹിസ്സലാം, മൂസയെ കാദിബ കളവ് പറയുന്നുണ്ടായിട്ട്, അയാൾ പറയുന്ന കളവാ, നീ വലിയൊരു സൂതം പണിതാലും എന്നിട്ട് ഞാനിന്ന് മൂസയുടെ ഇലാഹുണ്ടോ ഒന്ന് നോക്കട്ടെ, ഒന്ന് എത്തി നോക്കട്ടെ എന്ന്. ഇതാണ് കഥാരിക്ക. അപ്രകാരം ഫിർഔന് അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു, അലങ്കരിക്കപ്പെട്ടു. സൂഉ അമലിഹി, അവന്റെ ചീത്ത പ്രവൃത്തി. വസുദ്ദ അനിസ് സബീൽ, അവൻ ശരിയായ മാർഗത്തിൽ നിന്ന് തടയപ്പെട്ടിരിക്കുന്നു. വമാ കൈദു ഫിർഔൻ ഇല്ലാ ഫീ തബാബ്, ഫിർഔന്റെ കുതന്ത്രം തബാബിൽ അല്ലാതെയല്ല. തബാബ് നാശം. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്, ലേ എന്താണ്, അബൂ ലഹബിന്റെ രണ്ട് കൈകളും നശിച്ചിട്ടെ, നശിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ലേ തബാബ് നാശം. അപ്പോ ഇതാണ് എന്ത്? തഅ്തീൽ, ശിർക്കു തഅ്തീൽ, നിഷേധത്തിന്റെ ശിർക്ക്. അതായത് അള്ളാഹുവിനെ അങ്ങ് നിഷേധിക്കണം. ഇനി ചില ശിർക്കിനെ കുറിച്ച്, തഅ്തീലിന്റെ ശിർക്ക് വീണ്ടും പറയുന്നു. അപ്പോ ശിർക്കും തഅ്തീലും മുത്തലാസിമാണ്, ഇൻസെപ്പറബിൾ ആണ്, അത് പരസ്പരം വേർപെടുത്താൻ പറ്റാത്തതാണെന്ത്? ശിർക്കും തഅ്തീലും. ശിർക്ക് എന്ന് പറഞ്ഞ ബഹുദൈവ വിശ്വാസം. എന്താണ് ബഹുദൈവ വിശ്വാസം? യഥാർത്ഥത്തിൽ അള്ളാഹു നിഷേധിക്കുന്നില്ല പൂർണ്ണമായിട്ട്, പക്ഷേ ശരിക്കും ചിന്തിച്ചാൽ അത് നിഷേധം തന്നെയാണ്, നിഷേധം തന്നെയാണ്. കാരണം യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ അവൻ എന്തില്ല, വിശ്വസിക്കുന്നില്ല, യഥാർത്ഥ രൂപത്തിൽ വിശ്വസിക്കുന്നില്ല. അങ്ങനെ അള്ളാഹുവിന്റെ വിശ്വാസം അല്ലല്ലോ. അതുകൊണ്ട് മുശ്രിക്ക് എന്ന് പറഞ്ഞാൽ ബഹുദൈവ വിശ്വാസം എന്നാണ്, വിശ്വാസം ഉണ്ടവന് അല്ലേ. ഇനി അപ്പൊ ശിർക്കും തഅ്തീലും, തഅ്തീൽ എന്ന് പറഞ്ഞാല് നിഷേധമാണ്, ഒരു തരം നിഷേധമാണ്. അത് മുത്തലാസിമാണ്, അത് പരസ്പരം ഇൻസെപ്പറബിൾ ആണ്. എന്താണ് വേർതിരിക്കാൻ പറ്റാത്ത, അത്ര ആ രൂപത്തിലുള്ള വേർതിരിക്കാൻ പറ്റാത്തതാണ്. കുല്ലു മുശ്രിക്കിൻ മുഅത്തിരുൻ, കുല്ലു മുഅത്തിരുൻ മുശ്രിക്കുൻ. അപ്പൊ എല്ലാ ബഹുദൈവ വിശ്വാസിയും എന്താണ്, മുഅത്തിരാണ്, നിഷേധിയാണ്. എല്ലാ നിഷേധിയും ബഹുദൈവ വിശ്വാസിയും ആണ്. ലാകിന്ന ശിർക ലാ യൽതസിമു അസ്ല തഅ്തീൽ, എന്നാൽ ശിർക്ക് എപ്പോഴും എന്താണെന്നില്ല, തഅ്തീലിന്റെ നിഷേധത്തിന്റെ അസ്ല് ഉള്ളതാണെന്നില്ല, അസ്ലിൽ നിഷേധിയ നിഷേധം ഉണ്ടാവണം എന്നില്ല. അതായത് ബൽ യകൂനുൽ മുശ്രിക്കു മുഖറൻ ബിൽ ഖാലിഖി സുബ്ഹാനഹു വസിഫാത്തിഹി, പക്ഷെ മുശ്രിക്ക് ചിലപ്പോ എന്തായിരിക്കും, മുഖറൻ അംഗീകരിക്കുന്നവരായിരിക്കും, ബിൽ ഖാലിഖി സൃഷ്ടാവൻ, സുബ്ഹാനഹു വസിഫാത്തിഹി, അവന്റെ അവന്റെ വിശേഷണങ്ങളായി. അള്ളാഹു വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, ബഹുദ മക്കയിലെ മുശ്രിക്കുകളോട് ചോദിക്കാൻ, ആരാണ് ആകാശഭൂമികളെ പടച്ചത്, ആരാണ് മഴ വർഷിപ്പിക്കുന്നത്, ഇതൊക്കെ ചോദിക്കുമ്പോ അവര് പറയുന്നതാണ് അത് അള്ളാഹാണ്, അവർക്കറിയാം. അപ്പൊ അതവർ അംഗീകരിക്കുന്നു. എന്നിരുന്നാലും അള്ളാഹുവിന്റെ പൂർണ്ണമായിട്ട് അവർ അംഗീകരിക്കും. അവരാക്കിന്നവും അത്തിനും ഹക്കത്തോടെ തൗഹീദിന്റെ യാഥാർത്ഥ്യത്തിന് അവൻ നിഷേധിക്കുന്നു. അപ്പൊ ശരിക്കും തന്നെ അള്ളാഹുവിന്റെ വിശ്വാസം അല്ലാതെ, അള്ളാഹു വിശ്വസിക്കുന്നു വെച്ചാലേ വിശ്വസിക്കുന്നുണ്ട്, പക്ഷെ അതെന്തല്ല, വിശ്വസിക്കുന്നില്ല, അതാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ശിർക്കും തഅ്തീലും അത് പരസ്പരം പൂരകങ്ങളാണ്, അല്ലെങ്കിൽ പരസ്പരം വേർപ്പെടുത്താൻ പറ്റാത്ത രണ്ട് സാധനങ്ങൾ ആണ്. അടിസ്ഥാനം എന്നത് അതിന്റെ കായിത, അതിന്റെ മൂല സിദ്ധാന്തം എന്നത് അല്ലെങ്കിൽ യർജുഇല, അതിലേക്ക് മടങ്ങുന്ന ഹു അത്തഅ്തീൽ, തഅ്തീൽ നിഷേധമാണ്. ശിർക്കിന്റെ അടിസ്ഥാനപര മൂല സിദ്ധാന്തം, കായിത എന്ന് പറയുന്നത് എന്താണ്, തഅ്തീൽ ആണ്. ബഹു സലാഹത്തു അഖ്സാം,
അത് മൂന്ന് ഇനങ്ങളാണ് താഴ്ത്തിയിൽ. താഴ്ത്തിയിൽ മസ്നൂഇ അൻ സ്വാനിഇ എന്താണ്? ഒന്ന് താഴ്ത്തിയിൽ മസ്നൂഇ അൻ സ്വാനിഇ. മസ്നൂഇ എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കപ്പെട്ടത്, സ്വനാ എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കി അല്ലേ. മസ്നൂഇ ഉണ്ടാക്കപ്പെട്ടത്, എന്താണോ ഉണ്ടാക്കിയത്. ഇപ്പൊ ഉദാഹരണം ഈ ടേബിൾ, ഇത് ടേബിൾ ഉണ്ടാക്കിയത് സ്വാനിയാണ്, ഉണ്ടാക്കിയത് അല്ലേ. ഇനി ഈ ഉണ്ടാക്കപ്പെട്ടത് എന്താണ്? ഇതാണ്. അപ്പൊ മസ്നൂഇനെ സ്വാനി, മസ്നൂഇന് സ്വാനിയെ നിഷേധിക്കാം. ബുദ്ധിക്ക് നിരക്കുന്ന സംഗതിയല്ല. ഈ ഒരു പ്രപഞ്ചം ഇത്രയും വിശാലമായൊരു പ്രപഞ്ചം, ഒരു ടേബ് ഒരു സാധനം കണ്ടാൽ ഉണ്ടാക്കിയ ഒരാളുണ്ടാവും നമുക്കറിയാലോ. അപ്പൊ ഈ ഒരു വിശാലമായ പ്രപഞ്ചം, ആ പ്രപഞ്ചത്തിന് പ്രപഞ്ചമാണ് മസ്നൂഇ ഉണ്ടാക്കപ്പെട്ടത്. അപ്പൊ അതിന് സ്വാനി ഉണ്ടാകും, പക്ഷെ ആ സ്വാനിയെ നിഷേധിക്കാം, മസ്നൂഇന് സ്വാനിയെ നിഷേധിക്കാം. അതാണ് ഒരു തരം താഴ്ത്തിയത്. ഇനി അതായത് അള്ളാഹു ഖാലിഖാണ് എന്ന വിഷയം തന്നെ നിഷേധിക്കും, അള്ളാഹു ഉണ്ട് എന്നതിനെ തന്നെ നിഷേധിക്കും. മനസ്സിലായി? അതാണ് ഒരു തരം താഴ്ത്തി. ഇനി മറ്റൊന്ന് താഴ്ത്തിയിൽ സ്വാനിഇ അൻ കമാലിഹി സ്ഥാപിതരും, അള്ളാഹുവിന് സ്വാനിഇന് സ്ഥിരപ്പെട്ട കമാലിയത്ത് പൂർണ്ണതയെ എന്ത് ചെയ്യാൻ നിഷേധിക്കും. വിശ്വസിക്കുന്നുണ്ട് സ്വാനിഇ, പക്ഷെ എന്തല്ല, വിശ്വാസം പൂർണ്ണമല്ല. അവിടെ എന്തുണ്ട്? അള്ളാഹുവിന്റെ കമാലിയത്തിലുള്ള സ്വാനിഇന്റെ നിർമ്മാതാവിന്റെ കമാലിയത്തിൽ സ്ഥിരപ്പെട്ട കമാലിയത്തിന് എന്ത് ചെയ്യുന്നു? നിഷേധിക്കുന്നു. അത് ഒരു തരം താഴ്ത്തീരാണ്. ഇനി മറ്റൊന്ന് തൗഹീദിന്റെ ഹഖീഖത്തിൽ യഥാർത്ഥത്തിൽ നിന്നുകൊണ്ട് അബ്ദിന് നിർബന്ധമായ ഒരു മുആമലത്തിൽ അള്ളാഹുമായി, സ്വാനിഇയുമായി, നിർമ്മാതാവുമായി അല്ലെങ്കിൽ സൃഷ്ടികർത്താവുമായി ബന്ധപ്പെട്ട് ഉള്ള ഇടപാടുകളിൽ, മുആമലത്തുകളിൽ, ബന്ധങ്ങളിൽ അബ്ദ് ദാസൻ അവന്റെ അള്ളാഹുവുമായി, അവന്റെ നിർമ്മാതാവുമായി, സൃഷ്ടികർത്താവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇടപാടുകളിൽ അവൻ പാലിക്കേണ്ട രീതികളുണ്ട്. അതിൽ എന്ത് ചെയ്യുക? താഴ്ത്തി ചെയ്യുക. ആ യഥാർത്ഥ രീതികളിൽ നിന്ന് മാറി പോവുക, അതിനെ നിഷേധിക്കുക. അതിപ്പോ എങ്ങനെയൊക്കെ പറ്റും? അള്ളാഹു അല്ലാത്തവരുണ്ട്, പിന്നെ അള്ളാഹുവിനോട് ചോദിക്കേണ്ട കാര്യം അള്ളാഹു അല്ലാത്തവരോട് ചോദിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ومنه شرك الملاحدة القائلين بقدم العالم وابديته وان الحوادث باسرها مستندة الى اسباب ووسائط قدرت ايجادها ويسمونها بالعقول والنفوس ومنه شرك المعطلة الاسماء والصفات كالجهمية بالقرامة وعلاة المعتزلة ان ترم شرك لبدا شركان عند ومن هذا اذ البتدان شرك اهل الوحده സംഭവം അദ്വൈത സിദ്ധാന്തം എന്ന് പറയും. എന്താണ് അദ്വൈത സിദ്ധാന്തം? അദ്വൈത സിദ്ധാന്തം എന്ന് പറഞ്ഞാല് ലാ മൗജൂദ ഇല്ലല്ലാഹ് എന്നാണ് അവരുടെ അസ്വൻ പറയുന്നത്. എന്താ? അള്ളാഹു അല്ലാതെ വുജൂദിയതേ ഇല്ല, അള്ളാഹു അല്ലാതെ ഒന്നുമില്ല. അപ്പൊ ഈ ലോകത്ത് കാണുന്ന ഒക്കെ അള്ളാഹു ആണ് നിർത്തുന്നത് അല്ലേ. ഹൽ ഫിൽ വുജൂദി ഹഖീഖതൻ ഇല്ലാഹു. അപ്പോൾ ഉണ്ടോ വുജൂദി? ഉണ്ടോ ഹഖീഖത്തൻ, യഥാർത്ഥത്തിൽ അല്ലാഹു അവനല്ലാതെ. കുല്ലു ഷൈഇൻ ഹാലിഖുൻ ഇല്ലാ വജ്ഹ്, അല്ലാഹു അല്ലാതെ ഇല്ല നിശ്ചയിക്കുന്നതാണ്. അപ്പൊ പരമമായ യാഥാർത്ഥ്യം അല്ലാഹു മാത്രമാണ് എന്ന് വെച്ചിട്ടാണ്. മനസ്സിലായോ? അപ്പൊ ഇത് യഥാർത്ഥത്തിൽ അത് വിശദീകരിക്കപ്പെടുമ്പോ, യഥാർത്ഥത്തിൽ അതിന്റെ സെൻസിൽ മനസ്സിലാക്കാന്നുണ്ടെങ്കിൽ അതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ വഹ്ദത്തുൽ വുജൂദിനെ വിശദീകരിച്ച് അത് അങ്ങനെ ഒരു ഫിലോസഫി ആക്കിയിട്ട് അതിനെ അത് ബഹുദൈവവിശ്വാസവും ദൈവനിഷേധവുമായി മാറുന്നുണ്ട് പലപ്പോഴും. അതായത് നമ്മളിപ്പോ ഒരു കല്ലിനെ കുറിച്ച് ചിന്തിച്ചാൽ, നമ്മൾ നമ്മെ കുറിച്ച് ചിന്തിച്ചാൽ, എല്ലാത്തിലും അള്ളാഹു വെറുതെ ഉണ്ടായതല്ല ഇത്. അപ്പൊ അള്ളാഹു സൃഷ്ടിച്ചത്, ഇതിന് പിന്നിലൊരു ശക്തിയുണ്ട് എന്ന് വിശ്വസിക്കുമ്പോൾ നമുക്ക് എന്താവും? അള്ളാഹുവിനുള്ള വിശ്വാസം രൂഢമൂലമാകും. അതിനർത്ഥം ഈ കല്ലോ നമ്മളോ ഒന്നും എന്തല്ല, ദൈവമാണ് അള്ളാഹുവാണ് എന്നല്ല. അപ്പൊ നമ്മളത് ഉണ്ട് യഥാർത്ഥത്തിൽ. അപ്പോ നമ്മളുണ്ടെങ്കിലും നമ്മുടെ നിലനിൽപ്പ്, സൃഷ്ടികളുടെ നിലനിൽപ്പ് അള്ളാഹുവിനെ ആശ്രയിച്ച് മാത്രം, നമുക്ക് സ്വയം നിലനിൽപ്പില്ല. അള്ളാഹു സ്വയം നിലനിൽക്കുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് യഥാർത്ഥത്തിൽ അള്ളാഹുവാണ് നിലനിൽക്കുന്നവൻ, അപ്പൊ അള്ളാഹുവേ ഉള്ളൂ എന്ന വാദമാണ്. അത് ശരിയായ അർത്ഥത്തിലാണെങ്കിൽ എന്താണ്, അത് ഇല്ല എന്ന് പറയല്ല, യഥാർത്ഥത്തിൽ സ്വയം നിലനിൽക്കുന്നവൻ അള്ളാഹുവാണെന്നുള്ള അതിനർത്ഥം പടപ്പുകളില്ല എന്നല്ല. കാരണം പടപ്പുകൾ അള്ളാഹു പഠിച്ചിട്ടില്ല, അതൊരു വസ്തുതയാണ്. അള്ളാഹു ആകാശഭൂമികളെ സൃഷ്ടിച്ചത്
അതൊരു ഹക്ക് പ്രകാരം തന്നെയാണ്. അപ്പം അതില്ല എന്ന് പറയാറില്ല. അപ്പൊ പിന്നെ എന്താണ്, യഥാർത്ഥത്തിൽ സ്വയം നിലനിൽക്കുന്ന അള്ളാഹുവാണ് എന്ന ആശയത്തിലാണെങ്കിൽ അത് ഓക്കെ ആണ്, കറക്റ്റാണ്, തൗഹീദാണ്. പക്ഷെ അള്ളാഹു അള്ളാഹുവിന്റെ അംശമാണ് എല്ലാത്തിലും ഉള്ളത്. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുത്തടുത്ത് അങ്ങനെ ലയിച്ചു ചേരുമ്പോൾ അള്ളാഹുവും സൃഷ്ടിയും സമാനമാകും എന്ന വിശ്വാസം വരുമ്പോ എന്താവും, അത് ബഹുദൈവ വിശ്വാസമാകും. ഒരർത്ഥത്തിൽ അത് നിഷേധവുമാകും. കാരണം എല്ലാം അള്ളാഹുവാണ്, ഞാനും അള്ളാഹു, ഈ അള്ളാഹു, ഈ കിടക്കുന്ന ഇതും അള്ളാഹു, ഈ ലാപ്ടോപ്പും അള്ളാഹു എന്ന് വരുന്നെങ്കിൽ എന്താവും, പ്രത്യേകിച്ച് ഒരു അള്ളാഹു ഇല്ലാന്നല്ലേ പറഞ്ഞു. അപ്പം ബഹുദൈവ വിശ്വാസം എന്തായി നിരീശ്വരവാദത്തേക്ക് മാറും, വഴി മാറും. ശരി, അപ്പൊ അതാണ് പറയുന്നത്, ഇതൊക്കെ പരസ്പരം ബന്ധപ്പെട്ട. അപ്പൊ വാഹിദത്തിൽ വജൂദിന് ശിർക്കാണ് ഒന്ന്. മലാഹിദക്കാരുടെ ശിർക്ക് എന്താണ്, ഇത് അതിസ്റ്റ് നിരീശ്വരവാദികളുടെ ശിർക്ക്. അപ്പൊ ഇതൊക്കെയാണ് അക്ബഹായിട്ടുള്ള ഏറ്റവും മോശമായിട്ടുള്ള ശിർക്ക് എന്ന് പറയുന്നത്. പറയുന്നത് ലോകം പണ്ടേ ഉണ്ട് എന്ന്. പണ്ടേ ഉള്ളത് ആരാണ്? അല്ലാഹു മാത്രമാണ്. അല്ലാഹു മൗജൂദും ഖദീമും ബാഖി മുഖാലിഫുൽ ഖൽഖി ബിൽ ഇത്ലാഖി. അല്ലാഹു മൗജൂദാണ്, ഉള്ളവനാണ് അല്ലേ. അല്ലാഹു ഖദീം, പണ്ടേ ഉള്ളവനാണ്. ബാഖി, എന്നെന്നും നിലനിൽക്കുന്നവനാണ്. ബാഖി സൃഷ്ടികളുമായി വ്യത്യസ്തനാണ്. സൃഷ്ടിയിൽ ഒന്നും അള്ളാഹുവിനോട് സമാനമായിട്ടില്ല, നിത്തായിട്ടില്ല. അബദിയത്തിഹി, ലോകം എന്നെന്നും നിലനിൽക്കുമെന്നും, പണ്ടേ ഉണ്ട് ലോകമെന്നും അത് എന്നെന്നും നിലനിൽക്കും എന്ന വാദമാണ് ചില നിരീശ്വരവാദികളുടെ വാദം. കാരണം ഈശ്വരനില്ല, പ്രത്യേകിച്ച് ദൈവം ഇല്ല, അത് സൃഷ്ടിച്ചിട്ടില്ല. പണ്ടെന്നെ ഉണ്ട്, അവിടെ ഉണ്ട്, അതാരും പഠിച്ചിട്ടൊന്നല്ല, അവിടെ ഉണ്ട്. ഇനിയും അത് നശിക്കൂല, പരലോകമല്ല. അങ്ങനത്തെ ചിന്ത. അതേപോലെ മറ്റൊരു ഇത് പറയുന്നത്, അസ്മാ സിഫാത്തിൽ നിഷേധം വരുന്ന ശിർക്ക് ചെയ്തവര് ജഹ്മിയക്കാരെ, പറാമത്തക്കാരും മുഅ്തസിലികളിലെ ഉലാത്ത്, തീവ്ര സ്വഭാവമുള്ള, തീവ്ര നിലപാടുള്ള ആളുകൾ. ഇതൊക്കെയാണ് ഉദാഹരണങ്ങൾ. അപ്പോ ഇതൊന്നും ഈ വഹ്ദത്തുൽ വുജൂദ് ആവട്ടെ, ഇതിനെയൊക്കെ വിശദീകരിച്ച് വിശദീകരിച്ച് എന്താണ് അവസാനം, ഇർക്കിലേക്ക്, തനി കുഫ്രിയത്തിലേക്ക് പോയ ആളുകളുണ്ട്. സൂഫിസം പറഞ്ഞു പറഞ്ഞ് തനി പിന്നെ ഷിർക്ക്, ഇരീശ്വരവാദം അല്ലെങ്കിൽ ബുദ്ധിവിശ്വാസമാക്കി അത് ആയി മാറിയവരുണ്ട്. അപ്പൊ അങ്ങനെയുള്ള വഴികളിലേക്കൊന്നും പ്രവേശിക്കേണ്ടതില്ല, പ്രവേശിക്കരുത്. നമുക്ക് വിശുദ്ധ ഖുർആനിൽ നമുക്ക് സ്ഥിരപ്പെട്ട കാര്യങ്ങൾ, ഇസ്ലാമിൽ സ്ഥിരപ്പെട്ട കാര്യങ്ങളുണ്ട്. അത് അംഗീകരിച്ച് ജീവിക്കുക, ശരിയാക്കനുസരിച്ച് ജീവിക്കുകയാണ് വേണ്ടത്. അപ്പൊ തന്നെ തെളിയക്കത്തിലേക്ക് പ്രവേശിക്കുന്നു. ശരിയല്ലേ? അങ്ങനെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കാണിച്ചത് തെളിയക്കത്തുണ്ട്, ഒരു വഴിയുണ്ട്. ആ വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കണം. അള്ളാഹു തൗഫീഖ് നൽകും. പറയട്ടെ, ഇത് ബാക്കി ക്ലാസ് അടുത്ത് ഇൻഷാല്ലാഹ്. ജസാകുമുല്ലാഹു ഖൈറ. സുബ്ഹാനക അല്ലാഹു ബിഹംദിക അശ്ഹദു അല്ലാ ഇലാഹ ഇല്ല അൻത അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക. അസ്സലാമു അലൈക്കും വ റഹ്മത്തുള്ളാഹി.